ഭൂതേ മഹദ്ഭിര്യ ഇമാ പുരോ വിഭു നിർമായശേതേ യദമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലം കൃഷിഷ്ട ഭഗവാൻ വചാംസി മേ. ഭാഗവതത്തെ അറിയാൻ ഈ ഭാഗവതത്തിൽ അലിയാൻ, ഭാഗവതത്തെ അറിയാൻ ശ്രീമദ് ഭാഗവതത്തിൽ അലിയാൻ. ലക്ഷ്യമതും മാത്രം ഹരിയിൽ ഭക്തിയുണർത്തും സംഗീതം ഹരിനാമലഹരി സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനു തുണ ചെയ്യൂ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനു തുണ ചെയ്യൂ. വീണയിൽ സംഗീത സാഗരം തീർക്കുന്ന വാണീദേവിയും കാക്കേണേ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഹരേ ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. കണ്ഠം തന്നിൽ ഗാനം നിറയാൻ കണ്ണാ നീ താൻ തുണയേകൂ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ആദ്യത്തെ ഗുരുവായൂരന്റെ അച്ഛനുപാദ നമസ്കാരം. ആദ്യത്തെ ഗുരുവായൂരനുടെ അച്ഛനുപാദ നമസ്കാരം. അമ്മിഞ്ഞപ്പാൽ മധുരം നൽകിയ അമ്മേ നീ വരമേകേണേ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ
കഥകൾ നിറയും ശ്രീമദ് ഭാഗവത സ്മൃതിയിൽ ശ്രീകൃഷ്ണാനിൻ കീർത്തനമലരുകൾ ശ്രീപാദത്തിൽ അർച്ചിക്കാം. എന്നിൽ ഭാഗവത കഥ നിറയണേ. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാം. ലക്ഷ്യമതൊന്നു മാത്രം ഹരിയിൽ ലഹരിയുണർത്തും സംഗീതം. ഭക്തിയുണർത്തും സാഫല്യം, ഭക്തിയുണർത്തും സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാം. ഭാഗവതത്തിൽ അലിയാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ തൃതീയോധ്യായ. ശ്രീശുക ഉവാച. ദൃഷ്ട്വാത്മനി ജയേ വ്യഗ്രാൻ നൃപാൻ ഹസതി ഭൂരിയം. അഹോ മാ വിജിഗീഷന്തി മൃത്യോ ക്രീഡനകാ നൃപാ. കാമ ഏഷ നരേന്ദ്രാണാം മോഹസ്യാൽ വിദുഷാമപി. യേന ഭേനോപമേ പിണ്ഡേ യേതി വിശ്രംഭിതാ നൃപാ. പൂർവം നിർജിത്യ ഷഡ്വർഗം ജേഷ്യാമോ രാജമന്ത്രിണ. തത സജീവ പൗരാപ്തകരീന്ദ്രാനസ്യ കണ്ടകാൻ. ഏവം ക്രമേണ ജേഷ്യാമാ പൃഥ്വീം സാഗരമേഖലാം. ഇത്യാശാബദ്ധഹൃദയാ ന പശ്യന്ത്യന്തികേന്തകം. സമുദ്രാവരണാം ജിത്വാ മാം വിശന്ത്യബ്ധിമോജസാ. കിയദാത്മജയസ്യൈതന്മുക്തിരാത്മജയേ ഫലം. യാം വിസൃജ്യൈവ മനവസ്തൽസുതാശ്ച കുരുദ്വഃ. ഗതാ യഥാഗതം യുദ്ധേ താം മാം ജേഷ്യന്ത്യബുദ്ധയാ. മൽകൃതേ പിതൃപുത്രാണാം ഭ്രാതॄണാം ചാപി വിഗ്രഹ. ജായത്തെ ഹ്യസതാം രാജ്യേ മമതാബദ്ധചേതസാം. മമൈവേയം മഹീ കൃഷ്ണ നതേ മൂഢേതി വാദിന. സ്പർദ്ധമാന മിഥോഘ്നന്തി മ്രിയന്തേ മൽകൃതേ നൃപ. പൃഥു പുരൂരവാഗാധിർനഹുഷോ ഭരതോർജുന. മാന്ധാത സഗരോ രാമ ഖട്വാംഗോ ധുന്ധുഹാരഘു. തൃണബിന്ദുർയയാതിശ്ച ശര്യാതി ശന്തനുർഗയാ. ഭഗീരഥ കുവലയാശ്വാകകുൽസ്ഥോ നൈഷധോ നൃഗ. ഹിരണ്യകശിപുർവൃത്രോ രാവണോ ലോകരാവണ. നമുചിശംബരോ ഭൗമോ ഹിരണ്യാക്ഷോധതാരക. അന്യേ ച ബഹവോ ദൈത്യാ രാജാനോ യേ മഹേശ്വരാ. സർവേ സർവവിദശൂരാ സർവേ സർവജിതോജിതാ. മമതാം മയ്യവർത്തന്ത കൃത്വോച്ചൈർമർത്യധർമ്മിണ. കഥാവശേഷാ കാലേന ഹ്യകൃതാർത്ഥാ കൃതാ വിഭോ. കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം. വിതായ ലോകേഷു യശഃ പരേയുഷാം. വിജ്ഞാനവൈരാഗ്യവിവക്ഷയാ വിഭോ. വചോ വിഭൂതിർനതു പാരമാർദ്ധ്യം. യസ്തുത്തമശ്ലോകഗുണാനുവാദ സംഗീയത്തെ ഭീക്ഷ്ണമമംഗളഘ്ന. തമേവ നിത്യം ശൃണുയാദഭീക്ഷ്ണം. കൃഷ്ണേമലാം ഭക്തിമഭീപ്സമാന. രാജോവാച.
കേനോപായേന ഭഗവൻ കലേർദോഷാൻ കലൗ ജനാ വിധമിഷ്യന്ത്യുപചിതാം തന്മേ ബ്രൂഹി യഥാ മുനേ യുഗാനി യുഗധർമാംശ്ചാമാനം പ്രളയകൽപ്പയോ കാലസ്യേശ്വരരൂപസ്യ ഗതിം വിഷ്ണോർമഹാത്മന. ശ്രീശുക ഉവാച കൃതേ പ്രവർത്തത്തെ ധർമ്മശ്ചതുഷ്പാത്തജ്ജനൈർധൃത സത്യം ദയാ തപോദാനം ഇതി പാദാവിഭോർനൃപ. സന്തുഷ്ട കരുണ മൈത്ര ശാന്താദാന്താസ്തിതിക്ഷവ ആത്മാരാമാ സമദൃശ പ്രായശ്രമണാ ജനാ ത്രേതായാം ധർമ്മപാദാനാം തുര്യാംശോ ഹിയതേ ജനൈ അധർമ്മപാദൈരനൃതഹിംസാ സന്തോഷവിഗ്രഹൈ തഥാ ക്രിയാതപോനിഷ്ഠാ നാദിഹിംസ്രാ നലംബടാ ത്രൈവർഗികാസ്ത്രയേ വൃദ്ധാ വർണ്ണ ബ്രഹ്മോത്തരാ നൃപ. തപസ്സത്യദയാദാനേഷ്വർത്ഥം ഹ്രസതി ദ്വാപരേ ഹിംസാ തുഷ്ട്യനൃതദേശേർധർമ്മസ്യാധർമ്മലക്ഷണൈ യശസ്വിനോ മഹാശീല സ്വാധ്യായാധ്യയനേ രതാ ആഢ്യാ കുടുംബിനോ ഹൃഷ്ടാ വർണ്ണാക്ഷത്രദ്വിജോത്തരാ കലൗ തു ധർമ്മഹേതൂനാം തുര്യാംശോധർമ്മഹേതുഭി ഏധമാനൈ ക്ഷീയമാണോ ഹ്യന്തേ സോപി വിനങ്ക്ഷ്യതി തസ്മിൻ ലുബ്ധ ദുരാചാര നിർദയാ ശുഷ്കവൈരിണ ദുർഭഗാ ഭൂരിതർഷാശ്ച ശൂദ്രദാശോത്തരാ ജനാ സത്വം രജസ്തമ ഇതി ദൃശ്യന്തേ പുരുഷേ ഗുണാ കാലസഞ്ജോതിതാസ്തേ വൈ പരിവർത്തന്തേ ആത്മനി. പ്രഭവന്തി യദാ സത്വേ മനോ ബുദ്ധീന്ദ്രിയാണി ച തദാ കൃതയുഗം വിദ്യാജ്ഞാനേ തപസി യദ്രുചി യദാ ധർമാർത്ഥകാമേഷു ഭക്തിർഭവതി ദേഹിനാം തദാ ത്രേതാരജോ വൃത്തിരിതി ജാനീഹി ബുദ്ധിമൻ. യദാ ലോഭസ്ത്വസന്തോഷോ മാനോ ദംഭോധമത്സര കർമ്മണാം ചാപി കാമ്യാനാം ദ്വാപരം തദ്രജസ്തമ. യദാ മായാനൃതം തന്ദ്ര നിദ്രാ ഹിംസാ വിഷാദനം ശോകോ മോഹോ ഭയം ദൈന്യം സകലിസ്താമസസ്മൃത യസ്മാൽ ക്ഷുദ്രദൃശോ മർത്യാ ക്ഷുദ്രഭാഗ്യാ മഹാശനാ കാമിനോ വിത്തഹീനാശ്ച സ്വൈരിണ്യശ്ച സ്ത്രിയോ സതി ദസ്യുൽകൃഷ്ട ജനപദ വേദാ പാഷണ്ഡദൂഷിത രാജാനശ്ച പ്രജാഭക്ഷ ശിഷ്ണോദരപരാ ദ്വിജ അവ്രത വടവോശ അശൗച ഭിക്ഷവശ്ച കുടുംബിന തപസ്വിനോ ഗ്രാമവാസ ന്യാസിനോത്യർത്ഥലോലുപ ഹ്രസ്വകായ മഹാഹാര ഭൂരിപത്യാ ഗതഹ്രിയ ശശ്വൽ കടുകഭാഷിണ്യശ്ചൗര്യമായോരു സാഹസ പണയിഷ്യന്തി വൈ ക്ഷുദ്ര കിരാട കൂടകാരിണ അനാപദ്യപി മംസ്യന്തേ വാർത്താം സാധു ജുഗുപ്സിതാം പതിം ത്യക്ഷ്യന്തി നിർദ്രവ്യം ഭൃത്യാ അപ്യഖിലോത്തമം ഭൃത്യം വിപന്നം പതയ കൗലം ഗാശ്ചാപയസ്വിനീം പിതൃഭ്രാതൃസുഹൃജ്ഞാതീൻ ഹിത്വാ സൗരതസൗഹൃദാ നാനാന്ദ്രസ്യാല സംവാദ ദീനാസ്ത്രൈണ കലൗ നരാം ശൂദ്ര പ്രതിഗ്രഹീഷ്യന്തി തപോവേഷോപജീവിന ധർമ്മം വക്ഷ്യന്ത്യധർമ്മജ്ഞ അധിരുഹ്യോത്തമാസനം നിത്യമുദ്വിഗ്നമനസോ ദുർഭിക്ഷകരകരിഷിത നിരന്നേ ഭൂതലേ രാജന്നാനാവൃഷ്ടിഭയാതുരാം വാസോന്നപാനശയനവ്യവായ സ്നാനഭൂഷണൈ ഹീന പിശാചസന്ദർശോ
ഭവിഷ്യന്തി കലൗ പ്രജാ കലൗ കാകിണികേപ്യർത്ഥേ വിഗൃഹ്യാത്യക്തസൗഹൃദാ ത്യക്ഷ്യന്തി ച പ്രിയാൻ പ്രാണാൻ ഹനിഷ്യന്തി സ്വകാനപി ന രക്ഷിഷ്യന്തി മനുജാ സ്ഥവിരൗ പിതരാവപി പുത്രാൻ സർവാർദ്ധകുശലാൻ ക്ഷുദ്രാ ശിഷ്ണോദരംഭരാ കലൗ നരാജൻ ജഗതാം പരം ഗുരും ത്രിലോകനാഥാനതപാദപങ്കജം പ്രായേണ മർത്യാ ഭഗവന്തമച്യുതം യക്ഷ്യന്തി പാഖണ്ഡവിഭിന്നചേതസാ യന്നാമധേയം മ്രിയമാണ ആതുര പതൻ സ്ഖലൻ വാ വിവശോ ഗൃണൻ പുമാൻ വിമുക്തകർമാർഗളൗത്തമാം ഗതിം പ്രാപ്നോതി യക്ഷ്യന്തി ന തം കലൗ ജനാം പുംസ കലികൃതാൻ ദോഷാൻ ദ്രവ്യദേശാത്മസംഭവാൻ സർവാൻ ഹരതി ചിത്തസ്ഥോ ഭഗവാൻ പുരുഷോത്തമ ശ്രുത സങ്കീർത്തിതോ ധ്യാത പൂജിതശ്ചാദൃതോപി വാ നൃണാം ധുനോതി ഭഗവാൻ ഹൃൽസ്ഥോ ജന്മായുതാശുഭം യഥാ ഹേംനി സ്ഥിതോ വഹ്നിർദുർവർണം ഹന്തി ധാതുജം ഏവമാത്മഗതോ വിഷ്ണുർയോഗിനാമശുഭാശയം വിദ്യാതപ പ്രാണനിരോധ മൈത്രീ തീർത്ഥാഭിഷേകവ്രതദാന ജപ്യൈ നാത്യന്തശുദ്ധിം ലഭതേന്തരാത്മാ യദാ ഹൃദിസ്ഥേ ഭഗവത്യനന്ദേ തസ്മാൽ സർവാത്മനാ രാജൻ ഹൃദിസ്ഥം കുരു കേശവം മ്രിയമാണോ ഹ്യവഹിതസ്തതോ യാസി പരാം ഗതിം മ്രിയമാണൈരഭിധ്യേയോ ഭഗവാൻ പരമേശ്വര ആത്മഭാവം നയത്യംഗ സർവാത്മാ സർവസംശ്രയ കലേർദോഷനിധേ ഹ്യേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേൽ കൃതേയധ്യായതോ വിഷ്ണും ത്രേതായാം യജതോ മഘൈ ദ്വാപരേ പരിചര്യായാം കലൗ തദ്ധരി കീർത്തനാൽ. ശ്രീഹരേ നമഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസക്യാം അഷ്ടാദശസാഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ആശ്രയനിരൂപണേ കലിദോഷനിവർത്തക ഹരികീർത്തനം നാമ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ശ്രീമദ്ഭാഗവതം അറിയാനലിയാൻ എന്ന അക്ഷരപൂജ മറ്റൊരു ദിവസം കൂടി ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇന്ന് 910 ദിവസം. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധം ആശ്രയം എന്ന ഭാഗവത ലക്ഷണത്തെ കാണിക്കുന്നു. ആ സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായമാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. ആ അധ്യായത്തിലെ ആദ്യത്തെ ചില ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. ശ്രീ ശിവബ്രഹ്മശ്രീ പരീക്ഷത്തിന് ഭാഗവതം പകർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ആണ് നൈമിഷാരണ്യത്തിൽ ഉഗ്രശ്രവസ എന്ന സൂതൻ ശൗനകാദി ഋഷീശ്വരന്മാർക്ക് യഥാധീതം യഥാമതി എന്ന രീതിയിൽ ഞാൻ എന്താണോ എനിക്ക് ലഭിച്ചത് അതിനെ എൻ്റെ ബുദ്ധി അനുസരിച്ച് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്.
ഏതൊരു ആചാര്യനും ഈ രീതിയിലാണ് യഥാധീതം യഥാമതി. എങ്ങനെയാണോ പഠിച്ചത് അതിനെ സ്വബുദ്ധി അനുസരിച്ച് ഭഗവാന്റെ കാരുണ്യം പോലെ അതിനെ പറയുക. ഇവിടെ ശിശുബ്രഹ്മർഷി ഈ 3-ാമത്തെ അധ്യായത്തിൽ ഭൂമിദേവിയുടെ വാക്കുകളായിക്കൊണ്ടാണ് ഈ ലോകത്തുള്ള കലി ദോഷങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ രാജ്യത്തെ ആഗ്രഹിക്കുന്ന ദോഷം, ആ ദോഷം അധികരിക്കുന്ന കലിയുഗം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികാര തർക്കങ്ങൾ കലിയുഗത്തോളം മറ്റ് യുഗങ്ങളിൽ ഉണ്ടാവില്ല എന്നാണ്. ഇവിടെ ഈ ഭൂമിയെ സ്വാധീനപ്പെടുത്താൻ വേണ്ടി ആളുകൾ ചെയ്യുന്ന അധർമ്മങ്ങൾ അന്യോന്യം കലഹിക്കണു. ഭൂമിദേവി പറയാണ്, കഷ്ടം കഷ്ടം കഷ്ടം. കാരണം നിങ്ങൾക്ക് എന്നെ പിടിച്ചെടുക്കാൻ നിങ്ങൾ മോഹിക്കണു. പക്ഷേ അവസാനത്തിൽ എന്താ, എന്നിലെ 1 അടി മണ്ണിൽ ഒതുങ്ങുന്നതാണ് നിങ്ങളുടെ ഈ ജീവിതം എന്ന് തിരിച്ചറിയുന്നില്ല. കേവലം കാലൻ്റെ കയ്യിലെ കളിപ്പാവ പോലെയായി മാറണില്ലേ നിങ്ങൾ? എന്താണിത് നിങ്ങൾ ആലോചിക്കാത്തത് എന്ന രീതിയിലാണ് ശിശുബ്രഹ്മർഷി ഈ അധ്യായം ആരംഭിക്കുന്നത്. ദൃഷ്ട്വാത്മനിജയേ വ്യഗ്രാൻ നൃപാൻ ഹസതി ഭൂരിയം അഹോ മേ വിജിഗീഷന്തി മൃത്യോ ക്രീഡനകാ നൃപാഹ. ആത്മനി ജയേ, തൻ്റെ ജയത്തിൽ. ആരുടെ ജയത്തിൽ? ഭൂമിയാണ് പറയുന്നത്. ഭൂമിയുടെ ജയത്തിൽ വ്യഗ്രാൻ നൃപാൻ, വല്ലാതെ പരിശ്രമിക്കുന്ന രാജാക്കന്മാരെ ദൃഷ്ടുവ, കണ്ടിട്ട് ഈ ഭൂമി ഹസതി, ഭൂരിയം എന്ന് പറഞ്ഞാൽ ഇയം ഭൂമി, ഈ ഭൂമി ചിരിക്കുകയാണ്. അഹോ, ആശ്ചര്യം. എന്താ ഭൂമിയുടെ ചിരിക്ക് കാരണം? മൃത്യോഹോ ക്രീഡനക, മൃത്യുവിൻ്റെ മരണത്തിൻ്റെ കളിപ്പാവകളായിരിക്കുന്ന നൃപാഹ രാജാക്കന്മാർ മാ വിജിഗീഷന്തി, എന്നെ ജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ഭൂമിക്ക് ചിരി വരുന്നതിന് കാരണം എന്നാണ്. കലിയുഗത്തിൽ ഭഗവത് ഭക്തി കൊണ്ട് മാത്രമേ ഈ ദോഷങ്ങളെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയെ സ്വാധീനപ്പെടുത്താൻ വേണ്ടി അന്യോന്യം കലഹിക്കുന്ന രാജാക്കന്മാര് ഈ കാലഘട്ടത്തിലാണെങ്കിൽ അത് മന്ത്രിമാർ, അത്രയേ ഉള്ളൂ. പേരിന് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, അധികാരികൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ്. അത് അനുനിമിഷം അവരുടെ അധികാര വാഞ്ഛ കൂടിക്കൂടി വരുന്നു. ഇത് കേവലം ഈ ഭൂമിയെ ഭരിക്കുന്ന രാജാക്കന്മാർ മാത്രമല്ല, കുടുംബം ഭരിക്കുന്ന ആളുകൾ, ഏതെങ്കിലും ഒരു ഓഫീസിനെ ഭരിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ അഹങ്കാരം വന്നിട്ട് അന്യോന്യം കലഹിച്ച് ഇതിനെ മുഴുവൻ നേടിയെടുക്കാൻ ആഗ്രഹിച്ചും കൊണ്ട്, ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമി പറയുന്നത് തന്നെ ജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അന്തകൻ്റെ കയ്യിൽ വെറും കളിപ്പാവകളായിട്ടുള്ള നിങ്ങൾ എന്നെ സ്വാധീനപ്പെടുത്താൻ പരിശ്രമിക്കണ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അല്ലെങ്കിൽ ഭൂമിദേവി ചിരിക്കുകയാണ്. കാമ ഏഷ നരേന്ദ്രാണാം മോഘ സ്യാൽ വിദുഷാമപി യേന ഭേനോപമേ പിണ്ടേ യേതി വിശ്രംഭിത നൃപ. യേന ഭേനോപമേ പിണ്ട്, യാതൊന്നിനാൽ വെള്ളത്തിലെ നുര എന്നതുപോലെ ഭേനോപമം. അവിടെ അങ്ങനെയുള്ള ശരീരത്തിൽ നൃപ, ഈ രാജാക്കന്മാര് അതിവിശ്രംഭിത, വലിയ വിശ്വാസമുള്ളവരായിട്ട്, വിദുഷാമപി, വിദ്വാൻമാരൊക്കെ ആണെങ്കിൽ പോലും, നരേന്ദ്രാണ്, ഈ രാജാക്കന്മാരുടെ ഏഷഹ കാമഹ, ഈ ആഗ്രഹം, മോഘ സ്യാൽ, തീർച്ചയായും എന്തായിട്ട് തീരും? നിഷ്ഫലമായിട്ട് തീരും. ഏതൊരാളാണോ എന്നെ സ്വാധീനപ്പെടുത്തി സുഖമനുഭവിക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് കേവലം ജലത്തിലെ നുര എന്നതുപോലെ, കേവലം ഒരു നീർക്കുമിള പോലെ, ഒരു പോള എന്നതുപോലെ എപ്പോൾ വേണമെങ്കിലും ക്ഷണഭംഗുരമായിരിക്കുന്ന ഈ മാംസപിണ്ഡമായ ശരീരത്തിൽ അതിവിശ്വാസമുള്ളവരായിട്ട് തീരുന്നത്. എൻ്റെ ആരോഗ്യം ഇതൊരിക്കലും നശിക്കില്ല എന്നൊക്കെയാണ് കരുതുന്നത്, എനിക്ക് മരണമില്ല എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള രാജാക്കന്മാര് അവരുടെ മാതാപിതാക്കൾ മരിച്ചുപോയത് കണ്ടിട്ടും, അവരുടെ അടുത്ത തലമുറയിലെ ആളുകൾ മരിച്ചു വീഴുന്നത് കണ്ടിട്ടും, തങ്ങൾക്കും ആ അവസ്ഥയുണ്ട് എന്ന് ഓർക്കാതെ ഇരിക്കണമെന്നാണ്. ഇതറിയായല്ല, വിദുഷാമപി, ഇതൊക്കെ
അറിയാം ഇവർക്ക്, പക്ഷേ അത് ഓർമ്മയിലേക്ക് വരുന്നില്ല. ഈ ആഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ട്, ഈ കാമത്തിൻ്റെ ശക്തി കൊണ്ട്. അപ്പം ഇവിടെ അതുകൊണ്ട് അവർക്കുള്ള കാമം എന്താ? അവരുടെ ആഗ്രഹം. ഭൂമി പറയുകയാണ്, എന്നെ സ്വാധീനപ്പെടുത്തി കുറേ കാലം ഇവിടെ ഇരിക്കാം എന്നുള്ളത്. അത് തീർച്ചയായും മോഹസ്യാൽ, അതെന്താണ്? കേവലം നിഷ്ഫലമായിരിക്കുന്ന ഒരാഗ്രഹം മാത്രമാണ് എന്ന് ഭൂമിദേവി പറയുന്നു. പൂർവം നിർജിത്യ ഷഡ്വർഗം ജേഷ്യാമോ രാജമന്ത്രിണ തത സചിവ പൗരാപ്ത കരീന്ദ്രാനസ്യ കണ്ഡകാൻ. പൂർവം ഷഡ്വർഗം, ആദ്യം ഷഡ്വർഗം എന്ന് വെച്ചാൽ 6 ഇന്ദ്രിയങ്ങളെ നിർജിത്യ, അതിനെ ജയിച്ചിട്ട് രാജമന്ത്രിണ, രാജമന്ത്രികളെ ജയിഷ്യാമ, ജയിക്കുന്നുണ്ട്. തഥാ, അതിനുശേഷം അസ്യ, ഇവന്റെ സചിവ പൗരാപ്ത കരീന്ദ്രാൻ, അമാത്യന്മാരെ, പുരവാസികൾ, ബന്ധുക്കൾ, ആന തുടങ്ങിയ സൈന്യങ്ങൾ ഇവയെയും കണ്ടകാൻ, ശത്രുക്കളെയും ജയിഷ്യാമ, ജയിക്കുന്നുണ്ട്. രാജാക്കന്മാരെ ആഗ്രഹിക്കുന്ന രീതിയാണ് ഇവിടെ 2 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞത്. എന്താ പറയണത്? ഇന്ദ്രിയങ്ങളെ ജയിക്കണില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ ജയിക്കാതിരിക്കുന്ന രാജാവിന് സത്യത്തിൽ രാജപ്രാപ്തിയില്ല. അപ്പൊ ആദ്യത്തിൽ ഇന്ദ്രിയങ്ങളെ ജയിക്കണം, പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും. അത് കഴിഞ്ഞാലോ ശത്രു രാജാവിൻ്റെ മന്ത്രികളെയൊക്കെ ജയിക്കും. സചിവ പൗരാപ്ത കരീന്ദ്രാൻ, പിന്നെ ആ പുരവാസികള്, ബന്ധുമിത്രാദികള്, കള്ളന്മാര്, ഇതിനെയൊക്കെ ഞാൻ ജയിക്കും വിചാരിക്കുകയാണ്. ഏവം ക്രമേണ ജയിഷ്യാമ പൃഥ്വീം സാഗരമേഖലാം ഇത്യാശാബദ്ധഹൃദയാ ന പശ്യന്തി അന്തികേന്തകം. ഇങ്ങനെ എല്ലാത്തിനെയും ജയിക്കും. ഏവം ക്രമേണ, അങ്ങനെ ക്രമത്തിൽ. സാഗരമേഖലാം പൃഥ്വീം ജയിഷ്യാമ, സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ സമുദ്രം ആ അതിർത്തിയായിട്ടുള്ള ഭൂമിയെ ഞാൻ ജയിക്കും. ഇതി ആശാബദ്ധ ഹൃദയാഹ, ഇങ്ങനെ ആശയാൽ ബന്ധിക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയവർ അന്തികേ അന്തകം ന പശ്യന്തി, അടുത്തു വന്നിരിക്കുന്ന ആ കാലനെ, അന്തകനെ കാണുന്നില്ല എന്നാണ്. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂമിയെ ഞാൻ സ്വാധീനത്തിലാക്കും. ആദ്യം ഇന്ദ്രിയങ്ങളെ ജയിച്ച് അങ്ങനെ പതിയെ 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 ഈ ഭൂമി മുഴുവൻ എൻ്റെ സ്വാധീനത്തിലാവും എന്നുള്ള ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന രാജാക്കന്മാര് ഇതൊക്കെ ജയിക്കുമെന്ന് വിചാരിക്കുമ്പോൾ തങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന ആ അന്തകനെ, ആ കാലപാശത്തെ, നമ്മുടെ തലയിൽ തൂങ്ങിക്കിടക്കുന്ന മരണമാകുന്ന ആ വാളിനെ അറിയാതെ അവർ ജീവിക്കുന്നു. ഇതിലാണ് ഇവിടെ ഭൂമിദേവി ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ആ ശ്ലോകത്തോടുകൂടി, 4ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഭഗവത്പാദങ്ങളെ സമർപ്പിക്കുന്നു. നാളെ 5ാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ, രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാ, ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ശ്രീമദ്ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം, ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി, സതതം നൽകിയിടും ഭക്തി. പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം, പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം, നിത്യം വേദത്തിൻ സാരം.
വൈരാഗ്യം, ജ്ഞാനം, ഭക്തി എന്നിവ നൽകിയിടും. വൈകല്യങ്ങൾ തീർത്തിടുന്നൊരു സുന്ദരമാം ഗീതം, നിത്യം നൽകും കൈവല്യം. കലിമലമഥനി പാപവിനാശിനി സതതം സേവയെ ചെയ്യുന്നോർക്കോ സുഖകാരിണി ഗ്രന്ഥം, നിത്യം നൽകും സായുജ്യം. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ. ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ആരതിയൊഴിയുന്നു കണ്ണ ആരാധിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. മീനായി മണ്ണിൽ പിറന്നൊരു ദേവ ശരണം മേ തവ ചരണയുഗം. കച്ഛപരൂപമെടുത്തൊരു ദേവ ശരണം മേ തവ ചരണയുഗം. സൂകരഭാവമണിഞ്ഞൊരു ദേവ ശരണം മേ തവ ചരണയുഗം. നരഹരി രൂപമെടുത്തൊരു നാഥ ശരണം മേ തവ ചരണയുഗം. വാമനനായി വിളങ്ങിയ ദേവ ശരണം മേ തവ ചരണയുഗം. ഭാർഗവരാമനതായൊരു ദേവ ശരണം മേ തവ ചരണയുഗം. ദശരഥനന്ദനായൊരു ദേവ ശരണം മേ തവ ചരണയുഗം. ബലമേറുന്നൊരു രാമനാഥ ശരണം മേ തവ ചരണയുഗം. ദേവകി നന്ദന വസുദേവാത്മജ ശരണം മേ തവ ചരണയുഗം. യശോദതനയാ സുന്ദര രൂപ ശരണം മേ തവ ചരണയുഗം. ദ്വാരകവാസാരുക്മിണികാന്ത ശരണം മേ തവ ചരണയുഗം. കലികാലത്തിൽ കൽക്കിയും നീയേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതമിത്ര ശരണം മേ തവ ചരണയുഗം. സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം മേ തവ ചരണയുഗം. മൂഷിക വാഹന മോദകഹസ്ത ശരണം മേ തവ ചരണയുഗം. ഭക്തജനപ്രിയ ഭാഗവത പ്രിയ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി
പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽപൂജിതം മയാ ദേവ പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാം. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.